ഇത് കൊഴുവ കൊഴുവ ഉപ്പിലിട്ട് ഉണക്കിയതാണ് ഒരു പാക്കറ്റ്. ഇത് വെച്ചിട്ട് നമ്മളിന്ന് കൊഴുവപ്പീര ഉണ്ടാക്കാൻ പോവാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഈ കൊഴുവ പാക്കറ്റ് പൊട്ടിച്ച് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, കഴുകി നന്നായിട്ട് ഉണ്ടാവും, അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നല്ലോണം കഴുകിയെടുക്കണം. കഴുകി അരിച്ചെടുത്തിട്ടുണ്ട്. അധികം നേരം കഴുകരുത് കേട്ടോ, അധികം നേരം കഴുകി കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് ഒക്കെ പോകും. നമ്മളിവിടെ ഒരു കുഞ്ഞു സവാള കുഞ്ഞുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു 5 ഗാർലിക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക് 2 എണ്ണം, വേപ്പില, പിന്നെ നമ്മുടെ തേങ്ങ ചിരണ്ടിയത്, പിന്നെ ചെറിയ ഒരു കുഞ്ഞു കഷ്ണം കൊടംപുളി. കൊടംപുളി നമ്മൾ വെള്ളം ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടേ അതിന്റെ സത്തെടുത്തിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഉപ്പും ചേർത്ത് ഇതിന്റെ കൂടെ നമ്മള് മുളക് പൊടി 1 ടീസ്പൂണും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിന്റെ കൂടെ നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് ചേർക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് ഇതിലിട്ട് ഇടിച്ചെടുക്കാം. കൊടംപുളി നമുക്ക് ഈ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടെ കുറച്ചുനേരം ഇട്ടിട്ട് ഇതിന്റെ ഇവിടെ കൊടംപുളി ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മളെ ഈ പെടുത്ത എല്ലാ സാധനങ്ങളും കൂടി നമ്മള് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം കൈവച്ച്. നമ്മള് എല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോവാ. ഇതിനകത്ത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്ത് കേട്ടോ തിരുമ്മി നല്ല നന്നായിട്ട് തിരുമ്മി, എത്രത്തോളം നന്നായിട്ട് തിരുമ്മണോ അത്രത്തോളം നല്ലത് കേട്ടോ. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ പൊട്ടിച്ച് നമ്മൾ ഈ മിക്സ് ചെയ്തിരിക്കണ ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൊഴുവപ്പീര റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ചോറും പപ്പടവും സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ കണ്ടാ ഫലം. ഓക്കെ, അപ്പൊ വീട്ടിൽ ട്രൈ ചെയ്യാം എല്ലാവരും. ഹാപ്പി സൺഡേ.